ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരി ശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപദേ, ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ, ശാരിക പൈതൽ താനും വന്നിച്ചു വന്യന്മാരെ, ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ഇന്ന് സുന്ദരകാന്ഡം ആരംഭിക്കുകയാണ്. സകല ശുഖകുല വിമല തിലകിത കളേഭരേ, സാരസ്യ പീയൂഷ സാര സർവസ്വമേ, കഥയ മമ കഥകളതി സാദരം, കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ, കിളിമകളോടതി സരസമിതി രഘുകുലാധിപൻ, കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം, കളമൊഴിയുമഴകിനോട് തൊഴുതു ചൊല്ലിടിനാൾ, കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ, ഹിമശിഖരി സുതയോടു ചിരിച്ചു ഗംഗാധരൻ, എങ്കിലോ കേട്ടുകൾക്കെന്നരുളി ചെയ്തു. അടുത്തതായി പാരായണം ചെയ്യുന്നത് സമുദ്ര ലംഘനത്തെക്കുറിച്ചാണ്. ലവണജലനിധി ശതകയോജന വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി, മനുജ പരിവൃഢ ചരണ നളിനയുഗളം മുതാ, മാനസി ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം, കവിവരരുടമിത ബല സഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും, മമ ജനക സദൃശനഹമതിച്ച ഫലം അമ്പരേ, മാമിനീന പോകുന്നിദാശരേശാലയെ, അജതനയ തനയ ശരസമം അധിക സാഹസാൽ, അദ്യൈവ പശ്യാമി രാമപത്നീമഹം, അഖില ജഗദധിപനോട് വിരവിലറിയിപ്പനി, അദ്യ കിതാത്തനായേൻ കൃതാർത്ഥോസ്മ്യഹം, പ്രണതജന ബഹുജനന മരണഹര നാമകം, പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ, ജനിമരണ ജലനിധിയെ വിരവോടു കടക്കുമാ, ജന്മനാ കിം പുനസ്തസ്യ ദൂതോസ്മ്യഹം, തദനു മമ ഹൃദി സപതി രഘുപതിരനാരദം, തസ്യാങ്കുലീയവുമുണ്ടോ ശിരസി മേ, കിമപി നഹി ഭയമുദതി സപതി തരിതം നിങ്ങൾ, കീശപ്രവരരെ ഖേദിയായി ഖേതുമേ, ഇതി പവനതനയനുര ചെയ്തുവാലും നിജം ഏറ്റമുയർത്തി പരത്തി കരങ്ങളും, അതിവിപുലകളതലവും ആർജവമാക്കി നിന്നാങ്കുചിതാംഗ്രിയായി ഊർധനയനായി, ദശവദനപുരിയിൽ നിജ ഹൃദയവുമുറപ്പിച്ചു ദക്ഷിണാദിക്കുമാലോക്യ ചാടിയിടിനാൻ. അടുത്തതായി മാർഗവിഘ്നത്തെ കുറിച്ചാണ് ഇവിടെ പാരായണം ചെയ്യാൻ പോകുന്നത്. പതക പതിരിവ പവന സുതനത വിഹായസ, ഭാനുബിംബാംബയാ പോകും ദശാന്തരേ, അമര സമുദയം അനില തനയ ബലവേഗങ്ങൾ ആലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം ദദാ, സുരസയോട് പവനസുത സുഖഗതി മുടക്കുവാൻ,
തൂർണം നടന്നിതു നാഗജനനിയും ത്വരിതമനിലജ മതിബലങ്ങളറിഞ്ഞതി സൂക്ഷ്മദൃശാവരികെന്നതു കേട്ടവൾ ഗഗനപതി പവനസുത ജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു തൽസന്നിധവും മേവിനാൾ. കഠിനതരമലറി അവളവനോടുര ചെയ്തിതു കണ്ടീലയോ ഭവാൻ എന്നെ കപീവരാം. ഭയരഹിതമിതു വഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിനുമാം കൽപ്പിച്ചതീശ്വരൻ. വിധിവിഹിതമനിശമിഹ നൂനമദ്യത്വയ വീരാവിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദന കുഹരമതിൽ വിരവിനോടു പോക നീ മറ്റൊന്നുമോർത്തുകാലം കളയായികടോ. സരസമിതി രഭസതരമതനു സുരസാഗിരം സാഹസാൽ കേട്ട നീലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗദധിപൻ അമരു ഗുരു ശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നു കണ്ടദ്യ വാശോവാ വരുന്നതുമുണ്ടു ഞാൻ. ജനക നരപതി ദുഹിതൃചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന കുഹരമതിലപഗത ഭയാകുലം താൽപര്യമുൾക്കൊണ്ടു വന്നു പൂക്കിടുവൻ. അനൃതമകതളിരിലൊരു പൊഴുതുമറയവീലഹം ആശുമാർഗം ദേഹി ദേവി നമോസ്തുതേ. തതനു കവികുലവരനോടവളു മുര ചെയ്തിതു ദാഹവും ക്ഷുത്വം പൊറുക്കരുതേതുമേ. മനസി തവ സുദൃഢമിതി യതി സപതി സാദരം വാപ്പിളർ നീടെന്നു മാരുതി ചൊല്ലിനാൻ. അതിവിപുലമുടലുമൊരു യോജനായാമമായി ആശുക നന്ദനൻ നിന്നിതു കണ്ടവൾ. അതിലധികതര വദന വിവരമോടനാകുലം അത്ഭുതമായഞ്ചു യോജന വിസ്തൃതം. പവനതനയനും അതിനു ജഡിതി ദശയോജന പരിമിതി കലർന്നു കാണായൊരനന്തരം. നിജ മനസി ഗുരുകുതുകമൊടു സുരസയും തഥാ നിന്നാളിരൂപതു യോജനാവായുമാൻ. മുഖകുഹരമതി വിപുലമിതി കരുതി മാരുതി 30 യോജന വണ്ണമായി മേവിനാൻ. അലമലം ഇതയം അമലനരുത് ജയമാർക്കുമെന്നൻപതോ യോജനാവാ പിളർന്നിടിനാൾ. അതു പൊഴുത പവനസുതനതികൃശാശരീരനായി അങ്കുഷ്ടതുല്യനായി ഉൾപ്പുക്കരുളിനാൻ. തതനു ലഘുതരമവനും മുരുതര തപോബലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണുസുമുഖി സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണമിഹ ചരണസരസിജയുഗളമേവതേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവൃഢ വചന നിശമനദശാന്തരെ പേർത്തും ചിരിച്ചു പറഞ്ഞു സുരസയം. വരിക തവ ജയമതി സുഖേന പോയി ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ള വണ്ണം മുതാം. രഘുപതിയൊടകിലമറിയിക്കതൽ കോപേന രക്ഷോഗണത്തെയുമൊക്കെയൊടുക്കണം. അറിവതിനു തവ ബലവിവേക വേഗാദികൾ ആതിഥേയന്മാരയച്ചു വന്നേ നഹം. നിജചരിതമഖിലമവനോടറിയിച്ചു പോയി നിർജ്ജരം ലോകം ഗമിച്ചാൾ സുരസയം. പവനസുതനത ഗഗനപതി ഗരുഡ തുല്യനായി പാനുപാരാവാരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയും അജലവരനോടു ചൊല്ലിടിനാൻ. ചെന്നു നീ സൽക്കരിക്കേണം കവീന്ദ്രനെ. സകര നരപതി തനയരെന്നെ വളർക്കയാൽ സാഗരമെന്നു ചൊല്ലുന്നിതെല്ലാവരും. തദപി ജനഭവനറിക രാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതുമിവൻ. ഇടയിലൊരു പതനമവനില്ല തൽക്കാരണാൽ ഇച്ഛയാ പൊങ്ങി തളർച്ച തീർത്തിടണം. മണി കനകമയൻ അമലനായ മൈനാകവും മാനുഷാവേഷം ധരിച്ചു ചൊല്ലിടിനാൻ. ശിഖരിതനയനഹമറിക കപിവീരനി എന്മേലിരുന്നു തളർച്ചയും തീർക്കടോ. സലിലനിധി സരഭസം അയക്കയായി
വന്നു ഞാൻ സാധവും ദാഹവും തീർത്തുപോയിക്കൊള്ളുകടോ. അമൃത സമജലവും അതിമധുര മധുപൂരവും ആർദ്രപക്വങ്ങളും ഭക്ഷിച്ചുകൊള്ളുക നീ. അലമലമിതരുതരുത് രാമകാര്യാർത്ഥമായി ആശുപോകും വിധോ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിൽ ശയനങ്ങൾ ചെയ്യുന്നതും പേർത്തു മറ്റൊന്നും ഭാവിക്കയെന്നുള്ളതും അനുചിതമിതറികരുക കുലതിലക കാര്യങ്ങൾ അൻപോടു സാധിച്ചൊഴിഞ്ഞരുതൊന്നുമേ. വിഗത ഭയമിനി വിരവൊടിന്നു ഞാൻ പോകുന്നു ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനം. പവനസുതനിവയുമുര ചെയ്തു തൻ കൈകളാൽ പർവ്വതാധീശ്വരനെ തലോടിയിടിനാൻ. പുനരവനും അനില സമമുഴറി നടകൊണ്ടിതു പുണ്യജനേന്ദ്രപുരം പ്രതി സംഭ്രമ. തതനു ജലധിയിലധികഭീരദേശാലയെ സന്തതം വാണിഴും ഛായാഗൃഹിണിയം. സരിത അധിപനു പരിചോട് പോകുന്നവൻ തന്നിഴലാശു പിടിച്ചു നിർത്തിയിടിനാൾ. അത് പൊഴുതു മമ ഗതി മുടക്കിയതാരെന്നിതന്തരാ പാർത്തു കീഴ്പോട്ടു നോക്കിയിടിനാൻ. അതിവിപുലതരം അഭയകരാങ്കിയെ കണ്ടളവൻ കൃപാദേന കൊന്നിടിനാൻ തൽക്ഷണേ. നിഴലത് പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നനന്തരം ദശവദനപുരി വിരവോടു പോയിടുവാൻ ദക്ഷിണാദിക്കു നോക്കി കുതേച്ചിടിനാൻ. ചരമഗിരിശിരസിരവിയം പ്രവേശിച്ചതു ചാരുലങ്കാ ഗോപുരാഗ്രേ കവീന്ദ്രനം. ദശവദന നഗരമതി വിമല വിപുലസ്ഥലം ദക്ഷിണവാരിധി മധ്യേ മനോഹരം. ബഹുല ഫല കുസുമദളയുധ വിടഭിസങ്കുലം വല്ലീകുലാവൃതം പക്ഷീ മൃഗാനിരം. മണികനകമയം അമരപുരസദൃശം അമ്പുദീ മധ്യേ ത്രികൂടാചലോപരി മാരുതേ. കമലമകൾ ചരിതമറിവതിന്നു ചെന്നൻപോടു കണ്ടിതു ലങ്കാനഗരം നിരൂപമം. കനകവിരചിതമതിൽ കിടങ്ങും പലതരം കണ്ടു കടപ്പാൻ പണിയെന്നു മാനസേ. പരവശതയോടു ജഡിതി പല വഴി നിരൂപിച്ചു പത്മനാഭൻ തന്നെ ധ്യാനിച്ചു മേവിനാൻ. നിശിതമസി നിശിചരപുരേ കൃശരൂപനായി നിർജ്ജനദേശേ കടപ്പന്നോർത്തവൻ. നിജമനസി നിശിചരകുലാരിയെ ധ്യാനിച്ചു നിർജ്ജര വൈരി പുരംഗമീച്ചിടിനാൻ. അടുത്തതായി ഇനി പാരായണം ചെയ്യാൻ പോകുന്നത് ലങ്കാലക്ഷ്മി മോക്ഷത്തെക്കുറിച്ചാണ്. പ്രകൃതി ചപലനും അധിക ചപലമചലം മഹപ്രാകാരവും മുറിച്ചാകാരവും മറച്ചവനിമകളടിമലരും അകതളിരിലോർത്തു കൊണ്ടഞ്ജനാനന്ദനൻ അഞ്ജസാ നിർഭയം. ഉടൽ കടുകിനോടു സമമെടുത്തു കാൽ മുമ്പിൽ വച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരെ. കഠിനതരമലറിയൊരു രജനിചരവേഷമായി കാണായിതാശുലങ്കാശിയേയം തഥാ. ഇവിടെ വരുവതിനു പറകെന്തു മൂലം ഭവാൻ ഏകനായി ചോരനോ ചൊല്ലു നീ വാഞ്ചിതം. അസുരസുരന്നരപശു മൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാനാനറിയാതെ ഇതി പുരുഷവചനമുടണഞ്ഞു താടിച്ചതൊന്നേറെ രോഷേണ താടിച്ചു കവീന്ദ്രനും. രഘുകുലജവരസജീവവാമമുഷ്ടി പ്രഹാരേണ പതിച്ചുവമെച്ചിതു ചോരയം. കവിവരനോടവളും എഴുന്നേറ്റു ചൊല്ലിടിനാൾ കണ്ടേനെടോ തവ ബാഹുബലം സഖേ. വിധിവിഹിതമിതു മമ പുരൈവ ദാതാവുതാൻ വീര പറഞ്ഞിതെന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ. കമലദള നയനൻ അവനീലവതരിക്കും ഉൾക്കാരുണ്യമോടഷ്ടവിംശതി പര്യയെ. ദശരഥ നൃപയതി തനയനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവരക്ഷാർത്ഥമായി ജനക നൃപവരനുമകളായി നിജമായയും ജാതയാ ഭക്തിമുഖ വിനാശത്തിനായി.
സരസിരുഹനയനൻ അടവീലത തപസ്സിന് സമ്പ്രാത് ഭാര്യനായി വാഴും ദശാന്തരെ ദശവദനൻ അവനി മകളെയും അപഹരിച്ചുടൻ ദക്ഷിണാവാരിധി പുക്കിരിക്കുന്ന നാൾ സപതി രഘുവരനോടരുണജന്യു സാജീവ്യവും സംഭവിക്കും പുനഃ സുഗ്രീവശാസനാൽ സകല ദിശി കവികൾ തിരവാൻ നടക്കുന്നത് സന്നദ്ധനായി വരൂ മേഘൻ തവാന്തികെ കലഹം അവനോട് ജഡിതി തുടരും അവൾ എത്രയും കാതരായി വരും നീ എന്നു നിർണയം രണൻ ഇവനോട് ഭവതി താടനവും കൊണ്ടു രാമദൂതന്നു നൽകേണമനുജ്ഞയം ഒരു കവിയോട് ഒരു ദിവസമടി ജഡിതി കൊൾകിൽ നീ ഓടി വാങ്ങിക്കൊള്ളുകെന്നു വിരിഞ്ചനം കരുണയോട് ഗതകപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേനി വീടം പല കാലവും ലഘുഗതിയോടിനിയൊരിടയൊഴിയെ നടകൊള്ളുക നീ ലങ്കയും നിന്നാജിതയായി തന്നോടോ നിഖില നിശിചര കുലപതിക്കു മരണവും നിശ്ചയമേറ്റമടുത്തു ചമന്വിതം ഭഗവതനുചര ഭവതു ഭാഗ്യം ഭവാനിനി പാരാതെ ചെന്നു കണ്ടിടുക ദേവിയെ ത്രിദശ കുലരിപുദശമുഖാന്തപുരവരെ ദിവ്യലീലാവനെ പാദപസങ്കുലെ നവകുസുമദള സഹിത വിടപിയുത ശിംശപാനാമ വൃക്ഷത്തിൻ ചുവട്ടിലദേശുജ നിശിചരികൾ നടുവിലഴലോടുമരുവീടുന്നിടോ നിർമ്മലാഗാത്രി ജാനകി സന്തതം ത്വരിതം അവൾ ചരിതം ഉടനവനോടറിയിക്ക പോയമ്പുതീയം കടന്നംഭരാന്തേ ഭവാൻ അഖില ജഗദധിപതി രഘുത്തമൻ ഭാതുമം അസ്തുതേ സുസ്ഥിരത്യുത്തമോത്തം സമേ ലഘുമധുരവചനമിതി ചൊല്ലി മറഞ്ഞതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയം. അടുത്തതായി പാരായണം ചെയ്യുന്നത് സീതാ സന്ദർശനത്തിനെ കുറിച്ചാണ്. ഉദകനിധി നടുവിൽ മരുവും ത്രികുടാദ്രിമേൽ ഉല്ലംഘിതേബ്ദോ പവനാത്മജന്മന ജനക നരപതി വരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചിതോ വാമഭാഗം തുലം ജനക നരപതി തുഹൃദുവരനും ദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖം ദുഃഖവും തതനു കവികുലപതി കടന്നിതു ലങ്കയെ താനതേ സൂക്ഷ്മ ശരീരനായി രാത്രിയെ ഉദിത രവികിരണ രുചി പൂണ്ടൊരു ലങ്കയിൽ ഒക്കെ തിരഞ്ഞാൻ ഒരിടമൊഴിയാതെ ദശവദന മണിനിലയമായിരിക്കും മമ ദേവീരിപ്പേടമെന്നോർത്തു മാരുതി കനകമണി നികര വിരചിത പുരിയിലെങ്ങുമേ കാണാനുലങ്കാവചനമോട്ടിടിനാൻ ഉടമയോടും അസുരപുരി കനിവിനോടു ചൊല്ലിയൻ ഉദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ ഉപവനവും അമൃത സമസലിലായുധ വാപിയും ഉത്തംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജ സുത സജീവ ബലപതികൾ ഭവനങ്ങളും സൗവർണശാലാധ്വജ പതാകങ്ങളും ദശവദന മണിഭവന ശോഭ കാണും വിധോ ദിക്പാല മന്ദിരം ധികൃതമായി വരും കനകമണിരചിത ഭവനങ്ങളിലെങ്ങുമേ കാണാനു പിന്നെയും നീളെ നോക്കും വിധ കുസുമജയ സുരഭിയോട് പവന നദി ഗൗഡമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ടുപോയുടൻ ഉപവനവും ഒരു തരതരും പ്രവരങ്ങളും ഉന്നതമായുള്ള ശിംശപാവൃക്ഷവും അതിനികടമഖില ജഗദീശ്വരി തന്നെയും ആശുകനാശു കാട്ടിക്കൊടുത്തിടിനാൻ മലിനതര ചിഗുരവസനം പൂണ്ടു ദീനയായി മൈഥിലി താൻ കൃശഗാത്രിയായി എത്രയും ഭയവിവശം അവനിയിലുരണ്ടും സദാഹൃതി ഭർത്താവ് തന്നെ നിനച്ചു നിനച്ചലം നയന ജലമനവരതമൊഴുകിയൊഴുകിപ്പതി നാമത്തെ രാമരാമേതി ജപിക്കയം നിശിചരികൾ നടുവില്ലഴലോടുമരുമീശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി
വിടബി വരശിരസി നിബിഡച്ഛതാന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നിടിനാൻ. ദിവസകര കുലപതിരുഗൂത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കപീവരൻ. കമല മകളകില ജഗദീശ്വരീ തന്നുടൻ കണ്ടേൻ കൃതാർത്ഥോസ്മ്യഹം. ദിവസകരകുലപതിരുഗൂത്തമൻ കാര്യവും ദീനതയെന്നിയെ സാധിച്ചിരുന്നു ഞാൻ. അടുത്തതായി പാരായണം ചെയ്യുന്നത് രാവണൻ്റെ പുറപ്പാടിനെ കുറിച്ചാണ്. ഇതി പലവും മകതളിരിലോർത്തു കപീവരനിത്തിരി നേരമിരിക്കും ദശാന്തരെ. അസുരകുലവര നിലയനത്തിൽ പുറത്തു നിന്നാശു ചില ഘോഷ ശബ്ദങ്ങൾ കേൾക്കായി. കിമിതമിതി സപതി കിസലയ ജയന്നിലീനനായി കീടവദേഹം മറച്ചു മരുവിനാൻ. വിബുധ കുലരിപു ദശമുഖൻ വരവെത്രയും വിസ്മയത്തോടു കണ്ടു കവി കുഞ്ചരൻ. അസുരസുരൻ നിശിചരവരാങ്കനാവൃന്ദവും അത്ഭുതമായുള്ള ശൃംഗാരവേഷവും. ദശവദനൻ അനവരതമകതളിരിലുണ്ടു തൻ ദേഹനാശം ഭവിക്കുന്നതെന്നീശ്വര. സകല ജഗദധിപതി സനാതനൻ സന്മയൻ സാക്ഷാൽ മുകുന്ദനെയും കണ്ടു ഞാൻ. നിശിതതരശരശ കലിതാംഗനായി കേവലേ നിർമ്മലമായ ഭഗവത്പദാംബുജേ. വരദനജൻ അമരും അമൃതാനന്ദപൂർണമാം വൈകുണ്ഠരാജ്യമെനിക്കെന്നു കിട്ടുന്നു. അതിനു ബധ സമയമിതമിതി മനസ്സി കരുതി ഞാൻ അംബോജപുത്രിയെ കൊണ്ടുപോന്നീടിനെ. അതിനും ഒരു പരിഭവമൊടുഴറി വന്നീലവൻ ആയുർവിനാശകാലം നമുക്കാഗതം. ശിരസി മമ ലിഖിതമിഹ മരണസമയം ദൃഢം ചിന്തിച്ചു കണ്ടാലതീനില്ല ചഞ്ചലം. കമലജനുമറിയരുത് കരുതും അവളേതുമേ കാലസ്വരൂപനാം ഈശ്വരൻ തന്മതം. സതതം അകതളിരിലിവ കരുതി രഘുനാഥനെ സാത്മനാ ചിന്തിച്ചിരിക്കവേ. കവികൾ കുലവരൻ അവിടെ ആശു ചൊല്ലും മുമ്പേ കണ്ടിതു രാത്രിയിൽ സ്വപ്നം ദശാനനം. രഘുജനകതിലകവചനേന രാത്രൗ വരും കശ്ചിൽ കപീവരൻ കാമരൂപാന്വിതം. കൃപയോടൊരു കൃമി സദൃശ സൂക്ഷ്മ ശരീരന കൃഷ്ണം പുരവരമന്വിഷ്യ നിശ്ചലം. തരൂ നികരവര ശിരസി വന്നിരുന്നാദര താർമകൾ തന്നെയും കണ്ടു രാമോദന്തം. അഖിലം അവളോടു ബധ പറഞ്ഞടയാളവും ആശു കൊടുത്തുടനെ ആശ്വസിപ്പിച്ചു പോം. അത് പൊഴുതിൽ അവൻ അറിവതിന്നു ഞാൻ ചെന്നു കണ്ടാതി വളർത്തുവൻ വാഗ്മയാസ്ത്രങ്ങളാൽ. രഘുപതിയുടതും അവനശേഷമറിയിച്ചു രാമനും ഇങ്ങു കോപിച്ചുടനെ വരും. രണശിരസി സുഖമരണമതി നിശിതമായുള്ള രാമശരമേറ്റെനിക്കും വരും ദൃഢം. പരമഗതി വരുവതിനു പരമൊരുപദേശമാം പാന്താവിതു മമ പാർക്കയില്ലേതമേ. സുരനിവഹമതി ബലവശാൽ സത്യമായി വരും സ്വപ്നം ചിലർക്കു ചില കാലമൊക്കണം. നിജ മനസ്സി പലവുമിതി വിരവോടു നിരൂപിച്ചു നിശ്ചേത്യ നിർഗമിച്ചിടിനാൻ രാവണം. കനകമണി വലയ കടകാംഗത നൂപുര കാഞ്ചി മുഖാഭരണാരവം മന്ദികെ. വിവശതര ഹൃദയമോടു കേട്ടു നോക്കും വിധം വിസ്മയം അമ്മാറു കണ്ടു പുരോഭുവി. നിബുധരിപു നിശിചര കുലാധിപൻ തൻവരവെത്രയും ഭീതയായി വന്നിതു സീതയും. ഉരസിജവും ഒരു തുടകളാൽ മറച്ചാതി പൂണ്ടുത്തമാംഗം താഴ്ത്തി വേപതൂഗാത്രിയായി. നിജരമണ നിരുപമ ശരീരം നിരാകുലം നിർമ്മലം ധ്യാനിച്ചിരിക്കും ദശാന്തരെ. ദശവദനൻ അയുഗ ശര പരവശതയാ സമം ദേവീ സമീപേ തൊഴുതിരുന്നിടിനാൻ. അടുത്തതായി പാരായണം ചെയ്യുന്നത് രാവണൻ്റെ ഇച്ഛാഭംഗത്തെക്കുറിച്ചാണ്. അനുസരണ മധുരരസവചന വിഭവങ്ങളാൽ ആനന്ദരൂപിണിയോടു ചൊല്ലിടിനാൻ. ശൃണുസുമുഖി തവ ചരണനളിനദാസോസ്മ്യഹം ശോഭനശീലേ പ്രസീദ പ്രസീദമേ.
നിഖില ജഗതദിവമസുരേശമാലോക്യമ നിന്നിലേ നീ മറഞ്ഞെന്തിരുന്നിടുവാൻ ത്വരിതമതി കുതുകമോടുമൊന്നു നോക്കിയിടുമ ഉൽഗത മാനസനെന്നറികന്യ നീ ഭവതി തവ രമണമഭി ദശരഥനൂജനെ പാർത്താൽ ചിലർക്കു കാണാം ചിലപ്പോഴിടോ പലയ സമയം അഖില ദിശി നന്നായി തിരകിലും ഭാഗ്യവതാമഭി കണ്ടു കെട്ടാപരം സുമുഖി ദശരഥ തനയനാൽ നിനക്കേതമേ സുന്ദരീ കാര്യമില്ലെന്നു ധരിക്ക നീ ഒരു പൊഴുതും അവനു പുനരൊന്നിലും ആശയില്ലോർത്താലൊരു ഗുണമില്ലവനുമലേ സുദൃഢമനവരതമുപഗൂഹനം ചെയ്യിലും സുചീരമരികെ വസിക്കലും തവ ഗുണസമുദയമലിവോടു ഭുജിക്കലും താൽപര്യം നിന്നിലില്ലവനേതമേ ശരണം അവനൊരുവരുമൊരിക്കലുമില്ലിനി ശക്തിവിഹീനൻ വരികയുമില്ലല്ലോ കിമപി നഹി ഭവതി കരണീയം ഭവതിയ കീർത്തിഹീനൻ കൃതജ്ഞൻ തുലോം നിർമ്മമൻ മതരഹിതനറിയരുത് കരുതുമുള്ളവാർക്കുമേ മാനഹീനൻ പ്രിയേ പണ്ഡിത മാനവാൻ നിഖില വനചര നിവഹ മധ്യസ്ഥിതൻ ഋഷം നിഷ്കിഞ്ചന പ്രിയൻ ഭേദഹീനാത്മകൻ സ്വപജനുമൊരവനി സുരവരനും അവനൊക്കുമി ശോക്കളങ്കോക്കളം ഭേദമില്ലേതുമേ ഭവതിയേയും ഒരു ശബരതരുണിയേയും ആത്മനാ പാർത്തു കണ്ടാലവനില്ല ഭേദം പ്രിയേ ഭവതിയേയും അകത്തളിരിൽ അവനിഹ മറന്നിതു ഭർത്താവിനെ പാർത്തിരുന്നതിനി മതി തൊയ് വിമുഖം അവൻ അനിശമതിനു നഹി സംശയം തദ്വാ സദാസോഹമദ്യാഭജസ്വമാം കരഗതമൊരമലമണി വരമുടനുപേക്ഷിച്ചു കാജത്തെ എന്തു കാക്ഷിക്കുന്നിതോമലേ സുരതനുജതിജഭുജഗാപ്സരോ ഗന്ധർവ സുന്ദരീ വർഗം പരിചരിക്കും മുതാം നിയതമധിഭയസഹിതം അമിത ബഹുമാനേന നീമൽ പരിഗ്രഹമായി മരുവിടുകിൽ കളയരുതു സമയമിഹ ചെറുതു വെറുതേ മമ കാന്തേ കളത്രമായി വാഴുക നീ സന്തതം കളമൊഴികൾ പലരുമിഹ വിടുപണികൾ ചെയ്യുമക്കാലനും പേടിയുണ്ടെന്നീ മനോഹരേ പുരുഷ ഗുണമിഹ മനസ്സി കരുതു പുരുഹൂതനാൽ പൂജ്യനാം പുണ്യപുമാനെന്നറികമാം സരസമനുസരസദയമയി തവ വശാനുഗ സൗജന്യ സൗഭാഗ്യസാര സർവസ്വമേ സരസിരുഹമുഖി ചരണകമലപതിതോസ്മ്യഹം സന്തതം പാഹി മാം പാഹി മാം പാഹി മാം വിവിധമിതി ദശവദനനുസരണപൂർവകം വീണു തൊഴുതപേക്ഷിച്ചോരനന്തരം ജനകജയും അവനോടതിനിടയിലൊരു പുൽക്കൊടി ജാതരോഷം നുള്ളിയിട്ടു ചൊല്ലിടിന സപിതൃകുലതിലകനിലദീപഭീത്യാഭവൻ സന്യാസിയായി വന്നിരുവരും കാണാതെ സഭയമതിവിനയമൊടു ശുനീവഹവിരദ്വരെ സാഹസത്തോടുമാം കട്ടുകൊണ്ടീലയോ ദശവദന സുദൃഢമനുചിതമിതു നിനയ്ക്ക നീ തൽബലം നീ താനനുഭവിക്കും ദൃഢം ദശരഥജ നിശിത ശരദലിത വപുഷാ ഭവാൻ ദേഹം വിനായമാലോകം പ്രവേശിക്കാം രഘുജനന തിലകനൊരു മനുജനിധി മാനസേ രാക്ഷസ രാജാ നിനക്കു തോറ്റം ബലാൽ ലവണജലനിധിയ രഘുകുല തിലകനാശ്രമം ലംഘനം ചെയ്യുമതീനില്ല സംശയം ലവസമയമൊടു നിശിത വിശിക പരിപാദേന ലങ്കയും ഭസ്മമാക്കിയിടുമരക്ഷണാൽ സഹജസുത സജീവ ബലപതികളോടു കൂടവേ സന്നമാം നിന്നുടെ സൈന്യവും നിർണയം അവന നിപുണതരൻ അവനിഭരനാശനൻ അദ്യദാവപേക്ഷിച്ചതു കാരണം അവതരണം അവനിതലമതിലതിദയാപരനാശു ചെയ്തിടിനാൻ നിന്നെയൊടുക്കുവാൻ ജനക നൃപവരനു മകളായി പിറന്നേനഹം
ചെമ്മിയതിനൊരു കാരണഭൂതയായി അറിക തവ മനസ്സി പുനരിനി വിരവിനോടു വന്നാശുമാ കൊണ്ടുപോം നിന്നെയും കൊന്നവൻ ഇതിമിതില നൃപതി മകൾ പൗരുഷവാചനങ്ങൾ കേട്ടേറ്റവും ക്രുദ്ധനായൊരു ദശാനനൻ അതിചപലതര ഭുവിക്കരാളങ്കരവാളമാശുപൂ പുത്രിയെ കൊല്ലുവാനോങ്ങി ഞാൻ അതു പൊഴുതിലതികരുണയോടു മയതനൂജയും ആത്മഭർത്താരം പിടിച്ചടക്കിയിടിനാൾ ഒഴികൊഴിക ദശവദന സൃഢുമമവചോ ഭവാനൊല്ലാത കാര്യമോരായിക മൂഢപ്രഭോ തെജമനുജ തരുണിയേയൊരുടയവരുമിന്നിയെ ദീനയായി ദുഃഖിച്ച ദീപകൃശാംഗിയായി പതിവിരഹ പരവശതയോടുമിഹ പരാലയെ പാർത്തുപാതിവ്രത്യമാലംബ്യ രാഘവം പകലിരവു നിശിചരികൾ പുരുഷവചനം കേട്ടു പാരം വശം കിട്ടിരിക്കുന്നിതൂമിവളം ദുരിതമിതിലധികമിഹ നഹി നഹി സുദുർമതേ ദുഷ്കീർത്തി ചേരുമോ വീരപുംസാം വിഭോ സുരതനുജദിദ്ദിജ ഭുജഗാപ്സരോ ഗന്ധർവസുന്ദരീ വർഗം നിനക്കു വശഗതം ദശമുഖനും അധിക ജളനാശു മണ്ഡോദരി ദാക്ഷിണ്യവാക്കുകൾ കേട്ടു സലജ്ജനായി നിശിചരികളോട് സദയം അവനു മുര ചെയ്തിതു നിങ്ങൾ പറഞ്ഞു വശത്തു വരുത്തുവേൻ ഭയജനക വചനമനുസരണ വചനങ്ങളും ഭാവവികാരങ്ങൾ കൊണ്ടും ബഹുവിധം അവനി മകളകത്തളിരഴിച്ചെങ്കലാക്കുവിൻ അൻപോടു 2 മാസം പാർപ്പിനിന്നിയം ഇതി രജനിചരികളോടു ദശവദനനും പറനീഷയോടന്തപുരം ബുക്കുമേവിനാൻ അതികഠിന പുരുഷതര വചനശരമേൽക്കയാൽ ആത്മാവു ഭേദിച്ചിരുന്നിതു സീതയം അനുചിതമിതലമലമടങ്ങുവിൻ നിങ്ങളെന്നപ്പോൾ ത്രിജടയുമാശു ചൊല്ലിടിനാൾ ശൃണുവചനമിതു മമ നിശാചര സ്ത്രീകളെ ശീലാവതിയെ നമസ്കരിച്ചിടുവിൻ സുഖരഹിത ഹൃദയമോടുറങ്ങിനീനൊട്ടു ഞാൻ സ്വപ്നമാഹന്ത കണ്ടേ നിദാനീം ദൃഢം അഖില ജഗദധിപനഭിരാമനാം രാമനും ഐരാവതോപരി ലക്ഷ്മണ വീരനും ശരനികര പരിപതന ദഹന കണജാലേന ശങ്കാവിഹീനം ദഹിപ്പിച്ചുലങ്കയം രണശിരസി ദശമുഖനെ നിഗ്രഹിച്ച ശ്രമം രാക്ഷസരാജ്യം വിഭീഷണനും നൽകി മഹിഷിയെയും അഴകിനോട് മടിയിൽ വച്ചാതരാൻ മാനിച്ചു ചെന്നയോധ്യാപുരം മേവിനാൻ കുലിശധരരിപു ദശമുഖൻ നഗ്നരൂപിയായി ഗോമയമായ മഹാഹൃദം തന്നിലേ ത്രിലരസവുമുടൽ മുഴുവൻ അലിവിനോടണിഞ്ഞുടൻ ധൃത്വാ നളതമാല്യം നിജമൂർധനെ നിജ സഹജ സജീവസുത സൈന്യ സമേതനായി നിർമ്മഗ്നനായി കണ്ടു വിസ്മയം തേടിനേൻ രജനി ചരകുലപതി വിഭീഷണൻ ഭക്തനായി രാമപാദാംബുജവും സേവിച്ചു മേവിനാൻ. ഇനി അടുത്ത ദിവസം 462 ശ്ലോകം തൊട്ടാണ് ചൊല്ലാൻ പോകുന്നത്. അതിനുശേഷമാണ് ഹനുമൽ സീതാ സംവാദം വരുന്നത്. എല്ലാവർക്കും നമസ്കാരം.